അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. കാരണം ഇന്ന് നമ്മൾ കുറച്ച് എക്സ്പെൻസീവ് ATVs ഡെസേർട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. ആൻഡ് ഈ ATVസിൻ്റെ ഒക്കെ മുതലാളി നമ്മുടെ മുബഷീർ ബ്രോ തന്നെയാണ്. സോ ബൈ ദ വേ ഗൈസ്, മുബഷീർ ബ്രോ തമിഴ്നാട്ടിൽ നിന്നാണ്. സോ ബ്രോ വണക്കം. வணக்கம் ப்ரோ, வணக்கம். எப்படி இருக்கீங்க எல்லாருமே? സുഖமாக ഇருக்கு. മൈ തമിഴ് ഇസ് നോട്ട് ദാറ്റ് ഗ്രേറ്റ്, ബട്ട് എന്തായാലും നമുക്ക് തമിഴിലും എല്ലാം പറഞ്ഞിരിക്കുക. സോ നമ്മുടെ അണ്ണൻ്റെ കയ്യിൽ ഒരു കമ്പനി ഉണ്ട്. ആ കമ്പനിയുടെ പേരാണ് Power Helm Automotive. Power Helm. And what do you guys specialize in? Basically நம்ம வந்து I source all kinds of automotives, I restore and then I export them. മേക്ക് സെൻസ്. ഇതിനകത്തുള്ള മെയിൻ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഒരു കോഡ് ബൈക്ക് തന്നെയുണ്ട്. ലിറ്ററലി കോഡ് ബൈക്സിൻ്റെ ഹോളി ഗ്രെയിൽ എന്ന് പറയുന്ന യമഹ ബാൻഷി എന്ന് പറഞ്ഞ ഒരു ബൈക്കാണ്. സോ ഇവിടെ അതേ സാധനം 4 സോ ഈ വണ്ടിയുടെ റേറ്റ് വരുന്നത് 8,000 dirhams തൊട്ട് 40,000 dirhams വരെ പോകും. അതായത് നാട്ടിലെ ഏകദേശം 8 lakhs, ക്ലോസ് ടു 8 to 10 lakhs. പക്ഷേ ഈ സംഭവം എന്തുകൊണ്ട്, വൈ is it so expensive, this bike in general, and why do you specialize in banshees itself? So it was almost like something that I struck. It was luck for me, but I loved them. இது வந்து எப்படின்னா இது 2-stroke வெஹிக்கிள் ப்ரொடக்ஷன் நிப்பாட்டினதுக்கு அப்புறம் தான் ரொம்ப ஃபேமஸ் ஆயிடுச்சு. ஸோ இந்த வெஹிக்கிளை வந்துட்டு இங்கேருந்து வாங்கி எக்ஸ்போர்ட் பண்ணி அங்கே வந்து யூரோப்பில் வந்து டிஃப்ரெண்ட் செட்டப்பாக நம்பர் பிளேட் போட்டு റോഡിലേ ഓട്ടുവാங்க, സ്ട്രീറ്റ് ലീഗൽ. ഓക്കെ, സോ ദിസ് ബൈക്ക്, ഈ വണ്ടി വന്നിട്ട് യൂറോപ്പിലൊക്കെ സ്ട്രീറ്റ് ലീഗലാണ്. നമ്പർ പ്ലേറ്റ് ഒക്കെ വെച്ചിട്ട് ഓടിക്കാൻ പറ്റും. പക്ഷേ ഹിയർ ഇൻ ദുബായ് നമ്പർ പ്ലേറ്റ് ഒന്നും ആവശ്യമില്ല. ഞാൻ എനിക്ക് ബൈക്ക് കാണിച്ചു തരാം. ഈ കാണുന്ന സംഭവമാണ് നമ്മുടെ ബൈക്ക്. ടോട്ടൽ 4 ഉണ്ട്. കാണാനൊരു സ്പെഷ്യൽ ഒരു റെട്രോ ലുക്കുള്ള ബൈക്കാണ്. സാധാരണ നിങ്ങൾക്ക് ഒരു റാപ്റ്ററൊക്കെ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ 4,000 dirhams, അതായത് നാട്ടിൽ 80,000 rupees നമുക്ക് വാങ്ങാൻ വേണ്ടി. പക്ഷേ ഇത് സംഭവം പ്രൊഡക്ഷൻ നിർത്തിയിട്ടും ഇതിനുള്ള ഡിമാൻഡ് ഉണ്ട്, ഒരു രക്ഷയില്ല. നമ്മുടെ അണ്ണൻ തന്നെയാണ് UAE മാർക്കറ്റ് തന്നെ സ്വൈപ്പ് ഔട്ട് ചെയ്ത്. ലിറ്ററലി UAEയിൽ ഇനി വണ്ടി കിട്ടാൻ പറ്റത്തില്ല. നിങ്ങൾ ഈ വണ്ടി UAE തപ്പി കിടക്കുകയാണെങ്കിൽ കിട്ടത്തില്ല. കാരണം അണ്ണൻ ഫുള്ള് യൂറോപ്പിലേക്ക് ഷിപ്പ് ചെയ്ത് കളഞ്ഞു. സോ നിങ്ങൾക്ക് ഇതുപോലത്തെ ബൈക്ക് വല്ലതും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ അണ്ണനെ കോൺടാക്ട് ചെയ്താൽ മതി. ക്യാൻ വി ഷിപ്പ് ദിസ് ടു ഇന്ത്യ? Shipping it to India is a bit of a challenge if you're up for the tax. Tax ரொம்ப பிரச்சனை, customs clearance கூட கொஞ்சம் பிரச்சனை. யூசுவலாக வந்துட்டு பண்ணலாம், കാശ് എന്തിനാ എണ്ണ വേണം പണ്ട്, പൈസ ഉണ്ടെങ്കിൽ എന്തും നടക്കുമെന്നാണ് പറയുന്നത്. സോ നമുക്ക് എന്തായാലും ഈ സാധനത്തെ കുറിച്ച് പറയാം. സോ ബ്രോ, വാട്ട് ആർ ദ സ്പെക്സ്, എന്താണ് ഇതിനകത്ത് വരുന്നത്? ഇപ്പോൾ வந்து நீங்கள் பார்த்தீங்கன்னா இந்த வெஹிக்கிள் வந்துட்டு 2004, ഇത് 2004 2004 vehicle. It comes with the T5 exhaust, stock head on the vehicle, K&N air filter system. பின்னாடி வந்துட்டு இது வந்து stock original factory tail end pipe. ഫാക്ടറി എക്സോസ്റ്റ് ആണ്. പിന്നെ ഞാൻ ശ്രദ്ധിച്ച വേറെ സംഭവം, ഈ വണ്ടി ലിക്വിഡ് കൂൾഡ് ആട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന്റെ മെയിൻ്റെനൻസ് വലിയ സിംഗ് വരില്ല അല്ലേ? മെയിൻ്റെനൻസ് எதுவுமே கிடையாது. டு பி ஆனஸ்ட், இட்ஸ் ஜஸ்ட் எவ்ரி 5 ஃபுல் டேங்க் வந்துட்டு சர்வீஸ் பண்ணணும் வெஹிக்கிளில். ஆனால் எப்படின்னா திஸ் இஸ் 2-stroke, ஸோ ഫ്യൂലോടെ വന്നിട്ട് ഓയിൽ മിക്സ് பண்ணணும். പെട്രോൾ അടിക്കുമ്പോൾ നമ്മുടെ പണ്ടത്തെ RX-നകത്തൊക്കെ പെട്രോൾ ഒഴിക്കും, എന്താ എണ്ണ ഒഴിക്കില്ല, അതേ സെയിം സെറ്റപ്പാണ് ഈ വണ്ടിനകത്ത്. ஃபன் ஃபேக்ட் என்னன்னா, நீங்கள் வந்து கேள்விப்பட்டிருப்பீங்க, நம்ம ஊரில் இந்தியாவில் வந்து Yamaha RD350 has been around from the 70s to இப்போ கூட உங்கள் வேல்யூ தெரியும். அந்த RD350 தேடுறதுக்கு ரொம்ப கஷ்டம். சேம் எக்ஸாக்ட் അതേ സംഭവം തന്നെയാണ് ഈ വണ്ടി. சேம் எக்ஸாக்ட் செட்டப், லிட்டில் டிஃபரண்ட். പിന്നെ ഇതിന്റെ വണ്ടീന്റെ ഫ്രണ്ട് വരുന്ന ഇതെന്താണ്, റേഡിയേറ്റർ ഉണ്ടോ? റേഡിയേറ്റർ ആഫ്റ്റർ മാർക്കറ്റ് ഗ്രിൽ ഇருக்கு, ഇത് പിന്നാടി റേഡിയേറ്റർ ഇതിന്റെ പുറകിൽ ഗ്രിൽ. സോ അതുകൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഡയറക്റ്റ് ആയിട്ട് എയർ ഫ്ലോ പോകാൻ വേണ്ടിയായിരിക്കും അല്ലേ? പിന്നെ ഇത് വരുന്നത്, ഇത് എന്ത് ലൈറ്റ് ആണ് ഇത്? ദീസ് ആർ നോർമൽ ഹാലോജൻ ലൈറ്റ്സ് ആണ് അല്ലേ? ഓക്കെ. സോ നമുക്ക് എന്നാൽ ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയാലോ? ഗൈസ്, ഇതിന്റെ എക്സോസ്റ്റ് മോഡിഫൈഡ് ആണ്, ബാക്കി 3 മോഡിഫൈഡ് ആണ്. ഇതിന്റെ ഈ വെള്ള വണ്ടിയുടെ മാത്രമാണ് സ്റ്റോക്ക് വരുന്നത്. സോ നമുക്ക് എന്തായാലും ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സോ ബ്രോ, ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന്റെ പ്രോസസ്സും പരിപാടികളൊക്കെ എങ്ങനെ? ஒன்றும் கிடையாது. கீயை வந்து ஆன் பண்ணணும். இங்கே வந்துட்டு ஆஃப் இருக்குது, இன்ஜின் ஆஃப், இன்ஜின் ரன். அதுக்கப்புறம் ரொம்ப நேரமாக நீங்கள் வந்து வண்டியை ஸ்டார்ட் பண்ணாமல் விட்டிங்கன்னா இந்த சோக் இருக்குது. சோக்கு வந்து கொஞ்சம் ஃபியூலை வந்து உள்ள கார்பரேட்டரில் தள்ளணும். தென் ஆல் யூ நீட் டு டூ இஸ் അത് വലിച്ചിട്ട് കുറച്ച് പെട്രോൾ ഒരു രക്ഷയില്ലാത്ത സൗണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഈ 4 ബൈക്ക് എടുത്തിട്ട് നമ്മൾ ഡെസേർട്ടിൽ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഡെസേർട്ടിൽ പോയിട്ട് ഈ വണ്ടി ഓടിച്ചിട്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓരോ കേസ്, അപ്പോൾ നമ്മളിപ്പോൾ ഈ വണ്ടി റിക്കവറി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ടോട്ടലായിട്ട് 3 വണ്ടിയെ കയറ്റുന്നത്, കാരണം റിക്കവറിനകത്ത് കയറ്റാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്. എന്തായാലും സംഭവം കൊള്ളാം. എന്താണ്, നടക്കുമല്ലോ കുറച്ചു നേരമല്ലോ. ഇറങ്ങണേ. ഓക്കെ, ഇനി എന്താ? ഒറ്റ അടിയിൽ ഇറങ്ങിയോ?
അവിടെ മതി ഇറങ്ങിക്കോ. ഇത് മറ്റോ അയാളെ കൊണ്ട് തന്നെ പറ്റിയിട്ടുള്ളത് വേറെ ആരെ കൊണ്ട് അടിച്ചാ ഇത് ഓണാക്കാനാ. ശരിയാ അല്ല അത് ചവിട്ടുന്ന അതിനനുസരിച്ച് ഇത് ഓണാക്കാൻ ആക്സിഡന്റ് കൊടുക്കണം. എനിക്കറിയില്ലട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഈ ബാൻഷീസ് എടുത്തിട്ട് പെട്രോൾ പമ്പിൽ വന്നേക്കാണ്. കാരണം ഇതിനകത്ത് പെട്രോൾ ഒഴിക്കണം. സോ ആദ്യമേ ഇതിനകത്ത് മറ്റേ ബ്രോ ഡിഡ് യു ഓൾറെഡി ആഡ് ദ ഓയിൽ? നൈസ്. സംഭവം എന്തായാലും കാണാൻ കൊള്ളാം കേട്ടോ. ലൈക്ക് ലിറ്ററലി 3 ബൈക്കുണ്ട്. കാരണം 4ാമത്തെ ഇവിടെ വെക്കാൻ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ആ സ്റ്റോക്ക് വെള്ള വണ്ടി ഉണ്ടല്ലോ അത് നമ്മൾ എടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ ടോട്ടലായിട്ട് 3 വണ്ടികളുണ്ട്. ബ്രോ വാട്ട്സ് ദ ഫ്യൂൽ കോസ്റ്റ് ഫോർ ദിസ് തിങ്? About hardly 6-7 liters, bro, capacity. ഓൺലി 6-7 liters. ഓക്കെ, അപ്പോൾ ലിറ്ററലി ഒരു $50. ഒരെണ്ണത്തിന് വേറെ $50 അടിക്കുകയാണെങ്കിൽ ഫുൾ ടാങ്ക് വരും. 70 dirhams for all the bikes. അതെന്തായാലും കൊള്ളാട്ടെ. 70 rounds എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫുള്ള് ഇതിനകത്ത് ഫുൾ ടാങ്ക് അടിച്ചിട്ട് നമുക്ക് ഓടിച്ചെടുക്കാം. സോ ഹൗ ലോങ് വിൽ ദിസ് തിങ് ലാസ്റ്റ്? Last us about 3 hours. 3 hours? 3 hours in the desert. If you're going to ride it continuously. But then I don't think we're going to ride so much. That's true. എന്തായാലും നല്ല ഫ്യൂൽ എഫിഷ്യൻ്റ് ആണ്. Not really. അപ്പം You're quite powerful. More gas, more fuel burns. ഓരോ അപ്പോൾ നമ്മളിപ്പോൾ അൽക്കുത്തരയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ബാൻഷീസ്. ഇത് 3 എണ്ണം ഇവിടെ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ഇതിൻ്റെ പവർ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ മെയിൻ സംഭവം ഇതിൻ്റെ സൗണ്ട് തന്നെയല്ലേ. അടുത്ത ഇതും കൂടെ ഉള്ള സ്റ്റാർട്ടാകും. ബാക്കിയുള്ള സ്റ്റാർട്ട് നോക്ക്. ഒരു രക്ഷയില്ല. പിക്കപ്പ് ആട്ടോ ബ്രോ. ഇത് എത്ര CC സാധനം? ഇത് നമ്മുടെ Rx100 സെയിം എഞ്ചിനാണ്. സെയിം എഞ്ചിൻ. Rx100 സെയിം എഞ്ചിനാണ്. Okay, so now it's the time. Let's go for a drive in this place. Okay, guys, അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ഈ സാധനത്തിൽ ഡ്രൈവ് കിട്ടാറ്. my god. Jesus Christ. You're a beast. Oh my god. Bro, not gonna lie. That was one of the scariest experiences I have ever had in my life. Really? What's the top speed of this thing? Goes up to about 75 mph stock. 75 mph. It's Stock. But if you mod it, I think
easily reach 100, 110. 100 oh my god. So guys, anyway, അതായിരുന്നു ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആൻഡ് യു ഷൗട്ട് ടു മുകേഷ് ബ്രോ ആൻഡ് പവർ ഹെൽം. സോ അവർക്ക് പവർ ഹെൽമിനെ കുറിച്ച് കുറച്ചും കൂടെ ഒന്ന് പറഞ്ഞു. Power Helm வந்துட்டு we source all kinds of quad bikes, motorcycles, cars, restoration கூட பண்ணுவோம். கம்ப்ளீட்டா வெஹிக்கிளை வந்து modify பண்ணி restore பண்ணிட்டு we also help move it all around the world. സോ നിങ്ങൾ കോഡ് ബൈക്സ് മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്, ബാക്കി എല്ലാം ഉണ്ട്. Everything. പിന്നെ ഞാൻ ഡൗട്ട് ചോദിച്ചു, ഞാൻ തുടക്കത്തിൽ ചോദിക്കണമെന്ന് വിചാരിച്ചാണ്, എന്തുകൊണ്ട് ബാൻഷിയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്? Banshee வந்து கொஞ்சம் இட்ஸ் a rare vehicle to find. ஏன்னா ப்ரொடக்ஷன் வந்து 2011 நிப்பாட்டியாச்சு. அதுக்கப்புறம் தான் வந்து ரொம்ப டிமாண்ட் இருக்கு இந்த வெஹிக்கிளுக்கு. നല്ല ഡിമാൻഡ് ഉണ്ട്. ரொம்ப டிமாண்ட் இருக்கு. other parts of the world, യൂറോപ്പിൽ യുഎസിൽ അമേരിക്കയിൽ parts of Asia also there's a lot of demand for these bikes. ഞാൻ സത്യം പറയാലോ, ഇങ്ങനത്തെ ഞാൻ പല കോഡ് ബൈക്സിനകത്ത് ഇരുന്നിട്ടുണ്ട്, പക്ഷേ ഇത്രയ്ക്കും പവറുള്ള ഒരു സാധനത്തിനകത്ത് ഞാൻ ആദ്യമായിട്ട് ഇരിക്കുന്നത്. I have literally been in what do you call it, Polaris. I've been in that as well. പക്ഷേ 1000cc അല്ലേ ആ സാധനം, പക്ഷേ ഇത് ഓടിക്കുന്നതിൻ്റെ സുഖം അതിനകത്തില്ല. അതാണ് ഞാൻ നോട്ടീസ് ചെയ്തത്. സോ എനിവേ നിങ്ങൾക്ക് ഈ ബൈക്ക് വാങ്ങാൻ ഇപ്പോൾ യു എയിലുള്ള കുറേ പേര് കാണുമായിരിക്കും ഇതുപോലത്തെ കോഡ് ബൈക്സ് തപ്പിയെടുക്കുന്നത്. ആൻഡ് ഐ തിങ്ക് റാപ്പിഡിനേക്കാളും ബെറ്ററാണ്. സോ നിങ്ങൾക്ക് ഇതുപോലത്തെ ബൈക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ മുകേഷ് ബ്രോനെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ആളുടെ കമ്പനിയുടെ പേരാണ് പവർ. ഞാൻ ലിങ്കും പരിപാടി എല്ലാം താഴെ ഇടാം. സോ മുകേഷ് ബ്രോ, താങ്ക്സ് എല്ലാം. Thank you so much. സോ എനിവേ ഗൈസ്, അതിനകത്ത് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇച്ച് പറയാൻ സൈനിങ്.